ഹലോ ഗൈസ്, എല്ലാവർക്കും മെക്കാനിക് വ്ളോഗറിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മോട്ടോർ സൈക്കിളിൻ്റെ എൻജിൻ ഓയിൽ എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നാണ്. ഇപ്പോൾ ഞാനിവിടെ ചേഞ്ച് ചെയ്യാൻ പോകുന്നത് യമഹ R15 V2 വേർഷൻ്റെ ബൈക്കിലാണ്. ഇവിടെയാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഒരു മോട്ടോർ സൈക്കിളിൻ്റെ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യാമെന്നുള്ളത്. ഓയിൽ ചേഞ്ച് ചെയ്യാനായി ഓയിലിൻ്റെ ടൈപ്പും അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയും അറിയേണ്ടതുണ്ട്. ഇത് ഓണേഴ്സ് മാനുവലിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടൈപ്പ് എന്ന് പറയുന്നത് 20W40 അതുപോലെ തന്നെ ക്വാണ്ടിറ്റി വിത്ത് ഫിൽറ്റർ 1 ലിറ്ററാണ്. ഇതിനാവശ്യമായ ടൂൾസ് എന്ന് പറയുമ്പോൾ ഓയിൽ ക്യാച്ച് ചെയ്യാനായി കണ്ടെയ്നർ, അതുപോലെ തന്നെ 8mm 90mm ഓരോ ഷോക്കറ്റ്സ്, പിന്നെ ഓയിലും അതുപോലെ തന്നെ ഫിൽറ്ററും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഡ്രിപ്പ് സ്റ്റിക്ക് റിമൂവ് ചെയ്യാം, ഓയിൽ പെട്ടെന്ന് ഡ്രെയിൻ ആവുന്നതിനായി. ഡ്രെയിൻ ബോൾട്ടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇതാണ് ഡ്രെയിൻ ബോൾട്ടിൻ്റെ ലൊക്കേഷൻ. ഇത് റിമൂവ് ചെയ്ത് ഓയിൽ ഡ്രെയിൻ ചെയ്യാം. ഓയിൽ കംപ്ലീറ്റ് ആയി ഡ്രെയിൻ ആവുന്നതിനായി ബൈക്ക് ഒന്ന് ചെരിച്ചു കൊടുക്കാം. ഇനി ഓയിൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്യാം. ഓയിൽ ഫിൽറ്റർ ക്യാപ്പും അതുപോലെ തന്നെ കേസിംഗ് എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്യുമ്പോൾ ഓറിങ് ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നമുക്ക് പുതിയ ഫിൽറ്റർ ഇൻസേർട്ട് ചെയ്യാം. ഡ്രെയിൻ ബോൾട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. അതിനു മുമ്പായി ഇതെല്ലാം ഓർഡർ ആക്കാം. ഓറിങ്, അതുപോലെ തന്നെ കംപ്രഷൻ സ്പ്രിങ്, സ്ട്രെയിനർ, ഇതെല്ലാം ഓർഡറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ മെയിൻ സ്റ്റെപ്പിലോട്ട് പോകാം. ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 ലിറ്ററാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി. ഓയിൽ ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഡിപ്പ് സ്റ്റിക്ക് ഇൻസേർട്ട് ചെയ്യാം. ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓയിൽ ഫിൽറ്ററിലും അതുപോലെ തന്നെ ഡ്രെയിൻ പ്ലഗിലും ഓയിൽ ലീക്കൊന്നുമില്ല. ഇനി മോട്ടോർ സൈക്കിൾ ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഡിപ്സ്റ്റിക് ഉപയോഗിച്ച് എൻജിൻ ഓയിൽ ലെവൽ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. And thank you guys for watching, and if you have liked the video, please press the like button, and if you don't want to miss the coming videos, please subscribe to my channel.